മറ്റോലെ സ്വർഗത്തേക്ക് പറഞ്ഞയക്കണ പണിയാണ് നമ്മള് പോകുവല്ലേ എന്നുള്ളത് നമ്മൾ ആലോചിച്ചിട്ടില്ല. ആ പല സ്ഥലത്തും ചെന്ന് നോക്കിയാൽ ദ്വാരക മാണിറ്റ് എഴുത്തു കിട്ടും. എന്താ ദ്വാരക എഴുത്ത് കിട്ടല്? ഭാര്യന്റെ സ്വഭാവം നന്നാകാൻ വേണ്ടി ദ്വാരക്കാൻ ഭർത്താവ്, ഭർത്താവിന്റെ സ്വഭാവം നന്നാകാൻ വേണ്ടി ദ്വാരക്കാൻ ഭാര്യ. എത്ര എഴുത്താ കിട്ടല്? ഒരു സ്ഥലത്തും ഞാൻ നന്നാകാൻ വേണ്ടി എന്നിട്ട് എഴുത്തത് വരെ കിട്ടിയിട്ടില്ല. ഒക്കെ മറ്റുപോലെ നന്നാക്കണ ഏർപ്പാടാണ് തന്റെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വൽ അസ്ർ, കാലത്തെ തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാന ലഫി ഖുസ്, മനുഷ്യൻ പരാജയത്തിലാണ്. ഇല്ലല്ലദീന ആമനു, കരകയറ്റം കിട്ടണോ, ഈമാൻ ഉറപ്പിക്കണം. വഅമിലു സ്വാലിഹാത്ത്, സൽക്കർമ്മങ്ങൾ നന്നായി ചെയ്യണം. എന്നിട്ട് മാത്രം പോരാ, ഊഅംഫുസക്കും എന്ന് പറഞ്ഞിട്ട് അല്ലാഹുവിന്റെ ഖുർആൻ ഇപ്പൊ പറഞ്ഞ ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത് എന്ന് പറഞ്ഞാൽ ഊ അംഫുസക്കും എന്ന് പറഞ്ഞുകൊടുത്ത് എത്തിയിട്ടുള്ളൂ. ഇനി അപ്പുറത്തുണ്ട് വാഹിലീക്കും നാറാ, അത് പറഞ്ഞതാണ് അപ്പുറത്ത് ഓർമ്മപ്പെടുന്നത്. വതവാസൂ ബിൽ ഹഖ്ഖി വതവാസൂ ബിസ്സബർ, എന്താണ് ഓർമ്മപ്പെടുന്നത്? അള്ളാഹുവിന്റെ അടുക്കൽ നിങ്ങൾക്ക് പരാജയത്തിൽ നിന്ന് കരകയറ്റം കിട്ടണോ, നാല് കാര്യങ്ങൾ മാനദണ്ഡമാക്കിക്കൊണ്ടാണ്. ഒന്ന് ഈമാനാണ്, രണ്ടാമത്തത് അമലാണ്. നമ്മുടെ ഈമാനും അമലും ഉള്ളതോടൊപ്പം പ്രിയപ്പെട്ട മുഅ്മിനുകളെ, അത് നമ്മുടെ കുടുംബത്തിലും ഉണ്ടാവണം, നമ്മുടെ നാട്ടിലുണ്ടാവണം, നമ്മുടെ സഹോദരി സഹോദരന്മാരിലുണ്ടാവണം. അതുകൊണ്ട് വത്തവാസൂ ബിൽ ഹഖ്, നിങ്ങൾ ഹഖ് കൊണ്ട് വസിയത്ത് പറയണേ. ഇത് എല്ലാ വാപ്പാരും ഇവിടെ ഒന്ന് പഠിക്കണം, എല്ലാ അമ്മമാരും ഇവിടെ ഒന്ന് പഠിക്കണം, എല്ലാ ഉസ്താദുമാരും ഇവിടെ ഒന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. എന്താണത്? വതവാസൂ ബിൽ ഹഖ്, നിങ്ങൾ ഹഖ് കൊണ്ട് ഉപദേശിക്കുക. ഹഖ് കൊണ്ട് ഉപദേശിക്കുക എന്നുള്ളത് എങ്ങനെയാ പറഞ്ഞത്? വതവാസൂ ബിസ്സബർ, നിങ്ങൾ ക്ഷമ കൊണ്ട് ഉപദേശിക്കുക. അവിടെ എങ്ങനെയാ ഓർമ്മപ്പെടുത്തിയത്? എങ്ങനെ ഓർമ്മപ്പെടുത്തിയത്? ഒരായത്തിൽ തന്നെ രണ്ട് പ്രാവശ്യമാണ് വതവാസൂ. വതവാസൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വസിയത്താക്കാനാണ്. വസിയത്ത് പറയലെങ്ങനെ? വസിയത്ത് പറയലെങ്ങനെ? വസിയത്ത് പറയല് ചാടി കളിച്ചുകൊണ്ട, വസിയത്ത് പറയല് ദേഷ്യം പിടിച്ചുകൊണ്ട, വസിയത്ത് പറയല് പകരം വീട്ടാനാ, വസിയത്ത് പറയല് വെറുപ്പ് തീർക്കാനാ? അല്ല, വസിയത്ത് എപ്പോഴും ഒരാളെ ഹൃദയത്തിൽ തറക്കണ രീതിയിലാണ് വസിയത്ത് പറയുന്നത്. പടച്ചോനെ ഉസ്താദ്, എന്റെ അമ്മ മരിക്കുമ്പോ ഇന്നെ അടുത്തേക്ക് വിളിച്ചിങ്ങാണ്ട്, ഇന്റെ തലയിൽ ഇങ്ങനെ കൈവച്ചിങ്ങാണ്ട് ഉമ്മ എന്നോട് പറഞ്ഞതാണ്, മോനെ ഇമ്മാന്റെ കുട്ടി എന്ന് പറഞ്ഞങ്ങാണ്ട് എന്റെ അമ്മ എന്നോട് പറഞ്ഞത്. അതെങ്ങനെ ഓനെ മറക്കാൻ കഴിയണില്ല. കണ്ടങ്ങൾ, അതാണ് വസിയത്ത്. ബാപ്പ മരിക്കണ സമയത്ത് ഇന്റെ നെഞ്ഞത്ത് ഇങ്ങനെ ഉയിങ്ങാണ്ട് എന്നോട് പറഞ്ഞതാണ്, മോനെ ഇപ്പാക്കൊരാൺകുട്ടി നീയേ ഉള്ളൂ, ഈ മൂന്ന് പങ്ങന്മാരെ കാര്യം ഇജ്ജ് ശ്രദ്ധിക്കണം കേട്ടോ എന്ന് ബാപ്പ എന്നോട് വസിയത്തായിട്ട് പറഞ്ഞതാണ് ഉസ്താദെ. അങ്ങനത്തെ പെങ്ങളെ കല്യാണമാണ് കേട്ടോ എന്നൊക്കെ നമ്മളോട് കുട്ടികൾ പറയും. അപ്പൊ വസിയത്ത് എന്ന് പറഞ്ഞാൽ എങ്ങനെ? മറക്കാത്ത. ഏയ് മോനെ തേനെ എന്ന് വിളിച്ച് വല്ലാത്ത ഒരു സ്നേഹത്തിലാണ് വസിയത്ത് പറയുന്നത്. എല്ലാ വാപ്പാരും ശ്രദ്ധിക്കണം, എല്ലാ ഭർത്താക്കന്മാരും ശ്രദ്ധിക്കണം, എല്ലാ ഭാര്യമാരും ശ്രദ്ധിക്കണം, എല്ലാ ഉസ്താദുമാരും ശ്രദ്ധിക്കണം. വളർന്നു വരുന്ന വർത്തമാനകാല തലമുറയിൽ നിന്ന് ഈമാൻ ഉണ്ടാകണോ, സൽക്കർമ്മം ഉണ്ടാകണോ, അവരെ നല്ല വഴിക്ക് നടക്കണോ, അവരെ നല്ല മാർഗത്തിൽ സഞ്ചരിപ്പിക്കണോ, നമ്മുടെ ഉപദേശത്തിന്റെ രീതി മാറ്റിയേ പറ്റൂ. നമ്മളൊന്നും ഇപ്പൊ ഉപദേശിക്കുന്നത് വസിയത്തല്ല. നമുക്ക് എവിടെ എവിടേക്കാ പോണ് പറഞ്ഞ കേക്കാതെ? ഇതാ വസിയത്ത്. ആ കുതിരനോട് പറഞ്ഞിട്ട് കാര്യം, അതാ വസിയത്ത്, അതാ വസിയത്ത്. നിങ്ങളെ മോന്റെ കാര്യം എന്നോട് പറയണം. ആ അമുക്കനോട് ഞാനൊരു 100 വട്ടം പറഞ്ഞു, അതാ വസിയത്ത്. നമ്മളെ വീടുകളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ അയൽവക്കങ്ങളിൽ, നമ്മുടെ രക്തത്തിൽ പറന്ന മക്കൾ, പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, അവരുടെ അടുക്കൽ തെറ്റുകളും കുറ്റങ്ങളും വീഴ്ചകളും പോരായ്മകളും പാകപ്പഴവുകളും സംഭവിക്കുമ്പോൾ അത് അവരെ വടിയെടുത്ത് നന്നാക്കണമെന്നതല്ലല്ലോ ആദ്യഘട്ടം. അവരെ ഭീഷണിപ്പെടുത്തണം എന്നതല്ലല്ലോ പിന്നെയോ. വതവാസൂ ബിൽ ഹഖ്, വതവാസൂ ബിസ്സബർ, നിങ്ങൾ ഹഖ് കൊണ്ട് വസിയത്താക്കണം.
എങ്ങനെ വസീയത്ത്? ബാപ്പ മരിക്കാൻ കിടക്കുന്ന സമയത്ത് മകൻ ഇങ്ങനെ അടുത്തേക്ക് വിളിച്ചിട്ട് നെഞ്ഞത്ത് ഇങ്ങനെ കൈവച്ച് ഉഴിഞ്ഞിട്ട്, മോനെ ഇപ്പാക്കൊരാൺകുട്ടി നീയേ ഉള്ളൂ, നീ ഈ പെങ്ങന്മാരെ കാര്യമൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. ബാപ്പാന്റെ ആ വസീയത്ത് കുട്ടിന്റെ മനസ്സിന് മായൂര. ഇങ്ങനെയാണ് നിങ്ങൾ ഉപദേശിക്കേണ്ടത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ബഹുമാനപ്പെട്ട ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു മകനെ ഉപദേശിക്കുന്നത് ആ വസീയത്ത് മാതിരി ഖുർആൻ കാണാം. യാ ബുനയ്യ പൊന്നുമോനെ, യാ ബുനയ്യ കുഞ്ഞിമോനെ, യാ ബുനയ്യ പ്രിയപ്പെട്ട മോനെ. ഇപ്പൊ നമ്മളെ വീട്ടിലെ ഉമ്മയും കുട്ടികളൊക്കെ തമ്മിൽ തെറ്റാണ് കുറെ വീട്ടിൽ. എന്താ സംഗതി? ഉമ്മ പറഞ്ഞതൊന്നും കുട്ടികളെ അനുസരിക്കുന്നില്ല. നമ്മളെ വലിയൊരു പ്ലാൻ ചെയ്യുന്നതൊന്നും ഇപ്പൊ കുട്ടികൾക്ക് വേണ്ട, കുട്ടികള് പ്ലാൻ ചെയ്യുന്നതൊന്നും നമ്മൾക്കും പറ്റൂല. അങ്ങനെയല്ലേ ഇപ്പൊ പോയി കൊണ്ടിരിക്കണത്? അല്ലേ, എല്ലാരെ കയ്യിലും മൊബൈൽ ഫോണാണ്. ഇപ്പൊ പരീക്ഷന്റെ കാര്യമായി, കുട്ടികളെ ഈ മൊബൈൽ ഫോണിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോ ഉമ്മ, 10ാം ക്ലാസ് പഠിക്കണ പെണ്ണിന്റെ ഉമ്മ ഒരൊറ്റ തട്ട് മൊബൈല്, മൊബൈൽ ഒരു തട്ടാണ് കൊടുത്തു നോക്കുമ്പോ അതിന്റെ ബാറ്ററി ഒരു ഭാഗത്തേക്ക്, സിമ്മ് വേറെ ഭാഗത്തേക്ക്, ക്ലാസ്സൊക്കെ പാടെ ഈ ഭാഗത്തേക്ക് ആകെ പൊട്ടിത്തെറിച്ചു. മനസ്സിലായക്ക്? ആകെ ഒരു പൊട്ടിത്തെറിച്ചു. ഉമ്മയും മകളും തമ്മിൽ ഊക്കം കുഴപ്പം. ഓള് പരീക്ഷയ്ക്ക് ജയിക്കൂലെ? നമ്മളെ പ്രാന്ത ജയിച്ചൂലെ? അല്ലേ, ജയിച്ചു എന്ന് ഉറപ്പല്ലേ? ഈ കുരുമാര് പരിയിൽ ഇങ്ങനെ നിലനിൽക്കുമ്പോഴാണ് ആര് വരുന്നത്? നിങ്ങൾ വരുന്നത്, നിങ്ങൾ ഞാനാണ്, നമ്മൾ ആണുങ്ങൾ വരുന്നത്. അല്ലേ, ഒരാക്കണ്ട, നിങ്ങൾക്ക് കച്ചവടാണ്. നിങ്ങൾ രാവിലെ പീടി പോയതാ, വൈകുന്നേരം പീടിയ കൂട്ടിയിട്ട് നിങ്ങൾ ഇങ്ങനെ വരിക, അപ്പോഴാണ് പരിയിൽ ഈ കച്ചവടം. ഇന്നിപ്പോ പീടിയ പൂട്ടിയ സ്ഥിതി നിങ്ങൾക്ക് എന്റെ അറിയുള്ളൂ. പടച്ചോൻ ഇന്ന് രാവിലെ പോയി ഷട്ടർ തുറന്നു വെച്ച് ഇരുന്നിട്ട് വൈകുന്നേരം ആയപ്പോഴേക്ക് പീടിയിലാകെ 3 ആളാ വന്നത്. ഒരു 3 പിരിവിന് വന്നതാണ്. അതാണ് ഇപ്പൊ ഇന്നത്തെ പീഡി കച്ചവടത്തിന്റെ സ്ഥിതി. ഇനി അങ്ങനെയാണ് നിങ്ങൾ പരിക്ക് വരുന്നത്. അപ്പോഴാണ് ഉമ്മയും മകളും ഈ മൊബൈൽ പൊട്ടിങ്ങാണ് തെറ്റി കുത്തിരിക്കണ രംഗം. അപ്പൊ പിന്നെ നിങ്ങളെ സ്വഭാവം എങ്ങനെ ഉണ്ടാവും നിങ്ങൾക്ക് തന്നെ അറിയാലോ. ഞാൻ പറയേണ്ട കാര്യം എന്തല്ലോ? അല്ലേ, ആ സ്വഭാവങ്ങളും കാട്ടിയാൽ കുട്ടി 10ാം ക്ലാസ് ജയിച്ചൂലേ? ഉറപ്പല്ലേ ജയിച്ചു എന്നുള്ളതിലെ? അവിടെയാണ്, ഇവിടെയാണ് നമ്മളൊക്കെ ചിന്തിക്കേണ്ടത്. ആ മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന മകളെ നിങ്ങൾക്ക് നന്നാക്കിയെടുക്കണോ? ബാപ്പ വരുന്നത് വരെ ഉമ്മയൊന്ന് കാക്ക. എന്നിട്ടോ ബാപ്പയും ഉമ്മയും കൂടി ഒരു സ്വകാര്യം തീരുമാനിക്കാം. എങ്ങനെയാ സ്വകാര്യം തീരുമാനിക്കണത്? മകളെ അടുത്ത് വിളിച്ചിട്ട് ബാപ്പി ഉമ്മയും മകളും കുട്ടികളും ഒരുമിച്ച് ഒന്ന് ഭക്ഷണം കഴിക്കാം. ആ ഭക്ഷണം കഴിക്കുമ്പോ മകൾക്ക് ബാപ്പാന്റെ കൈകൊണ്ടൊന്ന് ചാറ് വാർന്നു കൊടുക്കാം, ഉമ്മാന്റെ കൈകൊണ്ടൊന്ന് മീൻ നുള്ളി കൊടുക്കാം. അങ്ങനെ ഉമ്മാക്കും ബാപ്പാക്കുന്നോട് അങ്ങേറ്റത്തെ ഇഷ്ടമാണ്, സന്തോഷമാണ് എന്ന് കുട്ടികളെ മനസ്സിൽ ഉറപ്പിക്കാം, എന്ന് കുട്ടികളെ മനസ്സിൽ ഉറപ്പിക്കാം. എന്നിട്ട് ആ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഒന്നിരിക്കുക. അപ്പോഴാണ് നമ്മൾ ആ ഫ്രൂട്ട് തിന്നരുത്. ശരിക്കും ഫ്രൂട്ട് ആദ്യത്തിനാണ് കഴിക്കേണ്ടത്. നമ്മളൊക്കെ അവസാനം കഴിക്കണത് നിങ്ങൾ അവസാനത്തിലേ തരുള്ളൂ. പിന്നെ ഒരു പരിപ്പെങ്ങാണ്ട് ആദ്യം വേണമെന്ന് പറയാൻ പറ്റൂല്ലോ. അപ്പൊ പ്രിയപ്പെട്ട പരിപ്പുരാപ്പളം എന്നാലും അങ്ങനെ തന്നെയാണ്. ഫ്രൂട്ട് ശരിക്കും എപ്പോ കഴിക്കണം? ആദ്യം കഴിക്കണം. ഖുർആൻ ആദ്യം മുന്തിച്ചത് ഫവാക്കി ഫ്രൂട്ടുകളാണ്. എന്ന് പറയുന്നതിന്റെ മുമ്പാണ് ഖുർആൻ പറഞ്ഞത്. ആദ്യം ഏത് കഴിക്കണം? ഫ്രൂട്ട് കഴിക്കണം. ഏതായിരിക്കട്ടെ, നമ്മളെ ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചിട്ട് ഉമ്മയും മക്കളും കൂടി ഒന്ന് ഇരുന്ന് ആ ഇരുത്തത്തിന് ബാപ്പ വളരെ സ്നേഹത്തിന് ചോദിക്കണം മോളോട്, മോളെ നീ ഇപ്പൊ 10ാം ക്ലാസ്സിലല്ലേ, ഇൻഷാ അല്ലാ പരീക്ഷ കഴിഞ്ഞ് എത്ര ദിവസേ ഉള്ളൂ? ഇത്ര ദിവസേ ഉള്ളൂ. ഇപ്പാന്റെ കുട്ടി നല്ല പോലെ പഠിക്കണം, നല്ല മാർക്ക് വാങ്ങണം. ഇപ്പൊ നിന്നെ കൊണ്ട് നല്ലൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. നീ എത്ര പഠിക്കാൻ വിചാരിക്കുന്നു, ഇപ്പാക്ക് എത്ര കഷ്ടപ്പാടാണെങ്കിലും നീ എത്ര ബുദ്ധിമുട്ടാണെങ്കിലും നിന്നെ പഠിപ്പിക്കണം എന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. നിന്റെ സ്കൂൾ പ്രിൻസിപ്പാളോട് ഞാൻ സംസാരിച്ചിരുന്നു, നിന്റെ മദ്രസയിലെ ഉസ്താദിനോട് ഞാൻ സംസാരിച്ചിരുന്നു. അവരൊക്കെ നിന്നെ പറ്റി നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. നിനക്ക് നല്ല ബുദ്ധിയുണ്ട്, നിനക്ക് പഠിക്കാൻ സാധിക്കും, മോളൊന്ന് ശ്രദ്ധിച്ച് പഠിക്കണം കേട്ടോ എന്ന് പറയുമ്പോ ഉമ്മ അതിന് സപ്പോർട്ട് കൊടുക്കണം.
ഉമ്മയിന് സപ്പോർട്ട് കൊടുക്കണം. ഓളെ നല്ലോണം വായിക്കലുണ്ട്, ഞാൻ ഓളെ ശ്രദ്ധിക്കലുണ്ട്, ഓളെ പഠിക്കലുണ്ട്. അതാണ് ഉമ്മ പറഞ്ഞു കൊടുക്കേണ്ടത്. അല്ലാതെ ഉമ്മ അവിടെ അടങ്ങുകൊല്ലാന്ന് കരുതി. ആ ഓളെ പഠിക്കല് നിങ്ങൾക്ക് അറിയപ്പോ ഇവിടുത്തെ പഠിക്കൽ എങ്ങനെയാണ്? കണ്ടങ്ങൾ ആക്കണ മൊബൈൽ ഇതാപ്പോളെ പഠിക്കല്. ഉമ്മ കുറ്റപ്പെടുത്താനും ബാപ്പ ചീത്ത പറയാനും ഇങ്ങനെ ഒരു കുട്ടിയും പത്താം ക്ലാസ്സിൽ ജയിക്കൂല, അഞ്ചു വക്കത്തും നിസ്കരിക്കൂല. മറിച്ച് ഉമ്മയും ബാപ്പയും ചേർന്ന് മക്കളെ സ്നേഹിച്ച് കീഴടക്കാൻ പറ്റുമോ? ഹക്ക് കൊണ്ട് നിങ്ങൾ വസിയത്ത് പറഞ്ഞോളിയും, ക്ഷമ കൊണ്ട് നിങ്ങൾ വസിയത്ത് പറഞ്ഞോളിയും. അതാണ് ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്. അമുക്കേന്ന് വിളിച്ചിങ്ങാണ്ട് ഉപദേശിക്കാൻ പറ്റൂല. അതിഞ്ഞിപ്പൊ ഞാൻ കുട്ടികളുടെ അവിടെ നിൽക്കട്ടെ, ഉമ്മക്ക് പറ്റോ? നിങ്ങളെ വാപ്പയാണ് അല്ലേ ഉമ്മ. അടുക്കളയില് പണിങ്ങനെ എടുക്കുന്ന സമയത്ത് സുബ്ഹാനല്ലാ, അടുക്കളയില് പണിങ്ങനെ എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കാതെ കഴിഞ്ഞ ക്ലാസ്സാണ് പൊട്ടി. ആ ക്ലാസ്സാണ് പൊട്ടി വെക്കുമ്പോ ഏതാ ക്ലാസ്? നമ്മൾ നാളെ കോഴിക്കോട്ട് നിന്ന് പോരുമ്പോ ഒരു പീടിയില് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ക്ലാസ് കണ്ടപ്പം മനഃപൂർവ്വം അവിടെ നിർത്തിങ്ങാണ്ട് വാങ്ങിപ്പോന്നതാണ്. ആ ക്ലാസ്സാണ് പൊട്ടിയത്. ആണ് ചെന്നോടുമ്പോ തന്നെ ഞങ്ങൾ ഏത് ക്ലാസ് ഇവിടെ കൊണ്ടുവന്നിട്ടും എന്റെ പൊട്ടിച്ചെന്നാണ് ഈ വരാലില് പറയുന്നു പറഞ്ഞങ്ങാണ്ട് നാല് ഒച്ചപ്പൊടി ഉണ്ടാക്കിയ ഓക്ക് പറ്റുമോ? നമ്മൾ ഓർത്തു നോക്കി, ചീത്ത പറഞ്ഞ അമ്മാക്ക് പറ്റുന്നുണ്ടോ? ചീത്ത പറഞ്ഞ അമ്മാക്ക് പറ്റുന്നുണ്ടോ? ഞമ്മളൊക്കെ വാപ്പാര് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ബാപ്പ ഞമ്മളോട് ചീത്ത പറഞ്ഞാൽ ഞമ്മക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇത് എല്ലാരും സ്വഭാവമാണ്. അതുകൊണ്ടാണ് ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്, മനുഷ്യന് ദേഷ്യം വരും, ചാടിക്കളുക്കും, വർത്താനുണ്ടാകും, അതൊക്കെ ശരിയാണ്. പക്ഷേ ഉപദേശത്തിന് അത് പറ്റിയ രീതിയല്ല. ഉപദേശം നൽകുമ്പോൾ യാ ബുനയ്യ പൊന്നുമോനെ, യാ ബുനയ്യ കുഞ്ഞിമോനെ, യാ ബുനയ്യ പുന്നാരമോളെ, ഞാനൊരു ഉസ്താദാണ്. എന്റെ പള്ളിയിൽ ജുമാക്ക് കുറച്ച് ആൾക്കാർ വന്നു. ജുമാക്ക് വരാത്ത ആൾക്കാരെ പറ്റിയിട്ടാണ് ഞാൻ പറയുന്നത്. ആരാ കേൾക്കണതൊക്കെ? ജുമാക്ക് വന്നു, ജുമാക്ക് വരാത്തവനോടുള്ള ദേശം മുഴുവനും ഈ വന്നവരോട് തീർത്തിട്ട് വല്ല കാര്യമുണ്ടോ? വെള്ളിങ്ങനെ വല്ലാതെ തുടർന്നപ്പോൾ ആൾക്കാർ തീരുമാനിച്ചു കഴിഞ്ഞ അടുത്താഴ്ച ഈ വെള്ളം കേൾക്കാൻ ഞാൻ ഇരിക്കൂല എന്ന്. കാരണം എന്തുകൊണ്ട്? നാർത്ത മന്നവനാണ് ഈ മുനാഫിക്കന്റെ വർത്താനം മുഴുവൻ കേൾക്കേണ്ടിയിട്ടുണ്ട്. ജുമാക്ക് വരാത്ത മുനാഫിക്കായ കഥ മുഴുവനും ആരാ കേൾക്കേണ്ടി വരുന്നത്? നേരത്തെ വന്നവൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ആരും, ഞാൻ എന്തിനാ ഇത് പറഞ്ഞത്? ഞാൻ നിങ്ങളെ വാപ്പാരിമാര്, ഞാനും ഒരു വാപ്പയാണ്, എന്റെ പെണ്ണുങ്ങളും ഒരു ഉമ്മയാണ്. നമ്മൾ ആരാണെങ്കിലും അള്ളാഹിന്റെ ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു, പരാജയത്തിൽ നിന്ന് കരകയറ്റം കിട്ടണോ? ഈമാൻ നല്ല പോലെ, സൽക്കർമ്മങ്ങൾ നല്ല പോലെ, അത് നമുക്ക് മാത്രം ഉണ്ടായാൽ പോരാ, നമ്മുടെ വീട്ടിലുണ്ടാവണം, നമ്മുടെ കുടുംബത്തിലുണ്ടാവണം, നമ്മുടെ നാട്ടിലുണ്ടാവണം. തവാസോ ബിൽ ഹഖ്തി തവാസോ ബിസ് സബ്ർ, നന്മ കൊണ്ട് ഉപദേശിക്കുകയും നന്മ കൊണ്ട് നമ്മൾ ഉപദേശിക്കുകയും ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഉപദേശം? അത് വസിയത്തിന്റെ ഭാഷയിലാണ് ഉപദേശം കൊടുക്കേണ്ടത്.